വിഷാംശമടങ്ങിയ ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ച സംഭവത്തിൽ മധ്യപ്രദേശ് പോലീസ് പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുകയാണ്. സംഘം ഉടനെ തമിഴ്നാട്ടിലേക്ക് പോകുമെന്ന് ചിന്ദ്വാര SP അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി വൈശാഖ് ആര്യൻ ചേരുന്നുണ്ട്. വൈശാഖ്, സമഗ്രമായ ഒരു അന്വേഷണത്തിനാണ് മധ്യപ്രദേശ് സർക്കാർ തയ്യാറെടുക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ അടക്കം രൂപീകരിച്ചു കഴിഞ്ഞു. വിവരങ്ങൾ എങ്ങനെയാണ്? പ്രതിപക്ഷമടക്കം ഈ ബ്രേക്ക് ഓയിലിനൊക്കെ ഉപയോഗിക്കുന്ന ഒരുതരം രാസവസ്തു, അത് ഈ ഇത്തരത്തിലുള്ള ഒരു കുട്ടികൾക്ക് നൽകുന്ന മരുന്നിലടക്കം കണ്ടെത്തി ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച സംസ്ഥാന സർക്കാരിന് സംഭവിച്ചു എന്ന വിമർശനമൊക്കെ ശക്തമാക്കുമ്പോഴാണ് പോലീസ് സമാന്തരമായ അന്വേഷണ നടപടികൾ ഊർജിതമാക്കുന്നത്. മധ്യപ്രദേശിൽ ഇതിനോടകം തന്നെ ചിന്ദ്വാര മേഖലയിൽ മാത്രം 9 കുട്ടികളടക്കം ആകെ 11 കുട്ടികളാണ് ഈ മരുന്ന് കഴിച്ച് മരിച്ചതായിട്ടുള്ള പരാതി ഉയർന്നിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് അന്വേഷണം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഈ കോൾഡ്രിഫ് മരുന്ന് നിർമ്മിച്ച തമിഴ്നാട് കാഞ്ചീപുരത്തെ ശ്രേഷൻ ഫാർമയിൽ അടക്കം പരിശോധന നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും അവർ ഉടനെ തമിഴ്നാട്ടിലേക്ക് പോകുമെന്നും ഇപ്പോൾ ചിന്ദ്വാര SP ആയിട്ടുള്ള അജയ് പാണ്ഡെ അറിയിക്കുന്നത്. അല്പസമയം മുൻപാണ് പോലീസ് മേധാവി ഇത്തരത്തിൽ മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യം അറിയിച്ചത്. ഏതായാലും അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുകയാണെന്ന് വിലയിരുത്താം. അതേസമയം തന്നെ കേന്ദ്ര സർക്കാർ ഒരു യോഗം വിളിച്ചത് അത് വൈകിട്ട് 4 മണിക്കാണ് ചേരുന്നത്. ഈ ഒരു യോഗത്തിലായിരിക്കും വിവിധ സംസ്ഥാനങ്ങളോടക്കം ഒരു കൂടിയാലോചന നടത്തിയ ശേഷം ഈ കുട്ടികൾക്കുള്ള ഇത്തരത്തിലുള്ള മരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ചടക്കം ഒരു തീരുമാനത്തിലേക്ക് അധികൃതർ കൂടി എത്തുക. ഏതായാലും നടപടികൾ ഊർജിതമായി പുരോഗമിക്കുകയാണ്. ശരി, വൈശാഖാണ് വിവരങ്ങൾ നൽകിയത്.